കെപിസിസി അധ്യക്ഷനായി കെ സുധാകരനെ നിയമിച്ചത് പാർട്ടി നേതൃത്വത്തിന് പറ്റിയ തെറ്റാണെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുറന്നടിച്ചു. ഇത് സംബന്ധിച്ച സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കത്തെഴുതിയ മുല്ലപ്പള്ളി തന്നെ വന്ന് കണ്ട എസിസി ജനറൽ സെക്രട്ടറി താരിഖ് അൻവറോടും പുതിയ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു. തന്നെ നീക്കിയതിൽ തെറ്റില്ലെങ്കിലും തനിക്ക് പകരം സുധാകരനെ നിയമിച്ചത് തെറ്റായ തീരുമാനമാണ്. ഫോൺ വിളിച്ചാൽ എടുക്കാറില്ലെന്നും ഡിസിസി പ്രസിഡന്റുമാരുടെ നിയമനത്തിന് മുമ്പായി കൂടിയാലോചനയ്ക്ക് ക്ഷണിച്ചിട്ട് സഹകരിച്ചില്ലെന്നുമുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ആക്ഷേപങ്ങളും മുല്ലപ്പള്ളി നിഷേധിച്ചു. കോൺഗ്രസിലെ ചെറുതും വലുതുമായ നേതാക്കളുടെ എല്ലാ നമ്പറുകൾ തന്റെ മൊബൈലിലുണ്ട്. ആര് വിളിച്ചാലും എടുക്കും, പറ്റിയില്ലെങ്കിൽ തിരിച്ചു വിളിക്കും, അറിയാത്ത നമ്പറാണെങ്കിൽ എടുക്കാറില്ല. സുധാകരൻ അധ്യക്ഷനായ ശേഷം നേരിൽ കണ്ടത് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് മുന്നോടിയായി അദ്ദേഹം വിളിച്ച യോഗത്തിലുമാണെന്നാണ് മുല്ലപ്പള്ളി പറയുന്നത്. ഡി സി സി പ്രസിഡന്റ് നിയമന ചർച്ചകൾക്കിടെ ഒരു ദിവസം കെ പി സി സി ആസ്ഥാനത്തെ ജീവനക്കാരൻ 3:30 പ്രസിഡന്റുമായി കൂടിക്കാഴ്ചയ്ക്ക് 20 മിനിറ്റ് സമയം അനുവദിച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. താൻ ആവശ്യപ്പെട്ടായിരുന്നില്ല ആ വിളി. 50 വർഷമായി കെ പി സി സിയുടെ ഭാഗമായി നിൽക്കുന്ന തനിക്ക് ഇന്ന് വരെ ഒരു പ്രസിഡന്റിനെ കാണാൻ സമയം നിശ്ചയിച്ച് ചെല്ലേണ്ടി വന്നിട്ടില്ല. സത്യമാണ്. അങ്ങനെ കാണണമെങ്കിൽ പ്രസിഡന്റിനെ ഏറ്റവും അവസാനം കാണുന്നയാളായിരിക്കും താനെന്ന് മുല്ലപ്പള്ളി പരിഹസിച്ചു. പിന്നീട് ഡൽഹിയിൽ നിന്ന് സുധാകരൻ വിളിച്ചു. ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിക്കാനായി പേരുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന്. സുധാകരൻ ആരോടാണ് സംസാരിക്കുന്നതെന്നാണ് തിരിച്ച് മുല്ലപ്പള്ളി ചോദിച്ചത്. പുതിയ ഭാരവാഹികൾ സൽസ്വഭാവികളും പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കാത്തവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുമാകണമെന്ന് മാത്രമാണ് തൻ്റെ നിലപാടെന്ന് മുല്ലപ്പള്ളി സുധാകരനോട് പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ വിളിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. വി എം സുധീരനെ പിണക്കുന്നത് ദോഷമേ വരുത്തുള്ളൂ എന്ന് മുല്ലപ്പള്ളി താരിഖ് അൻവറിനോട് പറഞ്ഞു. മുല്ലപ്പള്ളിക്ക് പ്രത്യേകിച്ച് ഗ്രൂപ്പില്ലെങ്കിലും പാർട്ടി എല്ലാവർക്കും സ്വീകാര്യനാണ്. മുൻ കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ എല്ലാ കാര്യമൊന്നും ചർച്ച ചെയ്യുകയോ അനുവാദം ചോദിക്കുകയോ ചെയ്തില്ലെങ്കിലും പുനഃസംഘടന പോലുള്ള നിർണായക കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. മുല്ലപ്പള്ളി മുതിർന്ന നേതാവ് തന്നെയാണ്. ഈ മുതിർന്ന നേതാക്കളെല്ലാം ഒന്നിനും കൊള്ളാത്തവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നത് ഗുണത്തിലേറെ ദോഷമേ ഉണ്ടാകൂ. അത് സുധാകരനും സതീശനുമൊക്കെ ഓർത്തിരുന്നാൽ നന്ന്.